ഹായ് ഫ്രണ്ട്സ്, ഇത് മഴക്കാലം, മൺസൂണിന്റെ സമയം. നമ്മുടെ ഇംഗ്ലീഷ് ബഡ്സിന്റെ പുതിയ എപ്പിസോഡ് ഈ പ്രാവശ്യം മഴയെക്കുറിച്ചാകട്ടെ എന്ന് വിചാരിക്കുന്നു. മഴയുമായി ബന്ധപ്പെട്ട എല്ലാ ഇംഗ്ലീഷ് വാക്കുകളും നല്ല ശൈലീ പ്രയോഗങ്ങളും നമുക്ക് ഈ ഒരു മഴക്കാലത്ത് പഠിക്കാൻ ശ്രമിക്കാം. സോ ഓൾ ദ വേർഡ്സ് റിലേറ്റഡ് ടു റെയിൻ ആൻഡ് മൺസൂൺ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അഥവാ ഇംഗ്ലീഷിൽ സൗത്ത് വെസ്റ്റ് മൺസൂൺ, നമ്മളതിന് ഇടവപ്പാതി എന്ന് കൂടി വിളിക്കാറുണ്ട്. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ സാധാരണയായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കടന്നു വരുന്ന കാറ്റിനെയും അതിനോടനുബന്ധിച്ചുള്ള മഴയെയുമാണ് മൺസൂൺ എന്ന് സാധാരണയായി നാം വിവക്ഷിക്കുന്നത്. ഋതുക്കൾ എന്നർത്ഥമുള്ള അറബി പദമായ മൗസിം എന്ന വാക്കിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് വരുന്നത്. ഒരു സുഹൃത്തിനെ കാണുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, ഹായ്, ഹൗ ആർ യു? സുഖമാണോ എന്ന ചോദ്യത്തിന് നമ്മൾ മറുപടി പറയുന്നു, യെസ്, ഐ എം ഫൈൻ, വാട്ട് അബൌട്ട് യു? പെട്ടെന്ന് നമ്മൾ അതിന് മറുപടി പറയും, ഐ എം ഓൾസോ കീപ്പിംഗ് ഫൈൻ. അടുത്ത ചോദ്യം ഒരുപക്ഷെ ഹൗ ഈസ് ദ വെദർ ഓവർ ദെയർ എന്നാവും. How is the weather over there എന്ന ചോദ്യത്തിന് നമ്മൾ പറയുന്നു, now it's rainy season, isn't it? So last week at Thodupuzha, it was really raining cats and dogs. എന്താ അതിന്റെ അർത്ഥം? തൊടുപുഴയില് cats and dogs, പൂച്ചകളും നായ്ക്കളും പെയ്യുകയായിരുന്നു എന്നല്ല, cats and rain, cats and dogs. ഡോഗ്സ് എന്ന ഒരു ശൈലി പ്രയോഗത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പ്രശസ്ത ഇംഗ്ലീഷ് എഴുത്തുകാരനും ദാർശനികനും പുരോഹിതനും ഒക്കെ ആയിരുന്ന നമുക്ക് പരിചിതനായ ജോനാഥൻ സ്വിഫ്റ്റ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗള്ളിവേഴ്സ് ട്രാവൽസ് എന്ന ബുക്ക് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഗള്ളിവർ എമംഗ് ദ ലില്ലിപുട്ടൻസ് എന്ന് പറയുന്ന ആ പുസ്തകം. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്, എ ഡെസ്ക്രിപ്ഷൻ ഓഫ് എ സിറ്റി ഷവർ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അദ്ദേഹം അതിശക്തമായ മഴയിൽ ആ നഗരത്തിൽ മുഴുവൻ ഈ മഴയുടെ ശക്തി കാരണം ഈ നായ്ക്കളും പൂച്ചകളും ഇങ്ങനെ ചത്ത് അത് ഒഴുകി പോകുന്നതായിട്ട് വിവരിക്കുന്നു. അപ്പൊ അതിൽ നിന്നാണ് റെയിനിങ് ക്യാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന ശൈലി പ്രയോഗം വന്നത് എന്നാണ് ഒരു വാദം. വേറെ കുറെ ആശയങ്ങളൊക്കെ അതിന്റെ വാദങ്ങളൊക്കെ ഉണ്ട്, നമ്മളത് വെറുതെ കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സോ കൃത്യമായി പറഞ്ഞാൽ it was really raining cats and dogs means it was heavily raining. നമ്മുടെ മുന്നിൽ അതികഠിനമായി അതിശക്തമായി പെയ്യുന്ന മഴയ്ക്ക് റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന വാക്ക് അതിന് പകരമായി ഉപയോഗിക്കാവുന്ന കുറെ വാക്കുകൾ. there was a heavy downpour, there was a heavy downpour. പിന്നെ ഉപയോഗിക്കാവുന്ന ഒരു വാക്കാണ് ടൊറൻഷ്യൽ റെയിൻ, ടൊറൻഷ്യൽ റെയിൻ. പിന്നെ റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ്, പിന്നെ കോപ്പിയസ് റെയിൻ, കോപ്പിയസ് റെയിൻ. പിന്നെ ഹെവി റെയിൻ ലാഷസ് പാർട്സ് ഓഫ് കേരള. ഇനി നമുക്ക് മഴയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാവുന്ന ഏതാനും വാക്കുകൾ കൂടി പഠിക്കാൻ ശ്രമിക്കാം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ദി ആഫ്റ്റർനൂൺ ഇറ്റ് വാസ് ബക്കറ്റിംഗ് ഡൗൺ ആൻഡ് വി ഗോട്ട് drenched or soaked in the torrential downpour which was accompanied by a clap of thunder and bolt of lightning. ഞാൻ ഓരോ വാക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും, വളരെ ലളിതമാണ്. ബക്കറ്റിംഗ് ഡൗൺ വളരെ ക്ലിയർ ആണ്. ബക്കറ്റ് എടുത്ത് താഴേക്ക് ചരിക്കുന്നത് പോലെ മഴ പെയ്യുകയായിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാക്കാണത്. ഇറ്റ് വാസ് ബക്കറ്റിംഗ് ഡൗൺ. വി ഗോട്ട് ഡ്രെഞ്ച്ഡ്, ഡ്രെഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നനഞ്ഞു. ഓർ സോക്ക്, നമുക്ക് പറയാം വി ഗോട്ട് സോക്ഡ്, തുണിയൊക്കെ നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക എന്ന് പറയും, നമ്മളെ നനച്ചു വെക്കുക. അപ്പൊ വി ഗോട്ട് ഡ്രെഞ്ച്ഡ് in the heavy rain. അതിനുശേഷം
ടൊറൻഷ്യൽ ഡൗൺപോർ ഒരു വാക്ക് നമ്മൾ പഠിച്ചതാണ്. ശക്തമായ മഴ. ബൈ എ ക്ലാപ്പ് ഓഫ് തണ്ടർ, ഈ ഇടി വെട്ടുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ക്ലാപ്പ് ഓഫ് തണ്ടർ. ക്ലാപ്സ് ഓഫ് തണ്ടർ. സോ ക്ലാപ്പ് ഓഫ് തണ്ടർ മീൻസ് ഭയങ്കരമായ ഇടിവെട്ടി. അത് മാത്രവുമല്ല എ ബോൾട്ട് ഓഫ് ലൈറ്റ്നിങ്, വെറുതെ ഒരു ലൈറ്റ്നിങ് ഉണ്ടായിരുന്നില്ല, ഇടിമിന്നൽ ഉണ്ടായിരുന്നില്ല, എ ബോൾട്ട് ഓഫ് ലൈറ്റ്നിങ്. അപ്പൊ ആ വാക്ക് ഒന്നുകൂടെ പഠിക്കാം. In the afternoon it was bucketing down and we got drenched or soaked in the torrential downpour which was accompanied by a clap of thunder and a bolt of lightning. ഇപ്പൊ എത്ര പുതിയ വാക്കുകൾ ഇതിവിടെ വന്നൊന്ന് ശ്രദ്ധിക്കാം. ഇനി വേറൊരു ഭാഗം പറയാം. ഈ അതിഭയങ്കരമായ മഴ കാരണം മൈ സർട്ടിഫിക്കറ്റ്സ് വേർ ഡാം. DAMP ഡാം മീൻസ് നനഞ്ഞു കുതിർന്നു എന്ന അർത്ഥമില്ല, ആകെ ഒരു വെറ്റായിപ്പോയി, ഒരു നനഞ്ഞു പോയി. അല്ലെങ്കിൽ ആ പേപ്പറൊക്കെ എടുക്കുമ്പോൾ അതിന്റെ കട്ടിയൊക്കെ അങ്ങ് മാറി. അതാണ് ഡാം ആവുക എന്ന് പറയുന്നത്. ബൈ ദ റെയിൻ വാട്ടർ ബ്ലോൺ ഇൻ ബൈ ദ വിൻഡ്. അതൊരു പ്രത്യേക ശ്രദ്ധിക്കേണ്ട വാക്കാണ്. നമ്മൾ പറയാറുണ്ട് ഈറനടിക്കുക അല്ലെങ്കിൽ എറിച്ചില്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു എറിച്ചിൽ എന്നാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ശരിയാണെന്ന് കൃത്യം എനിക്കറിയില്ല. എങ്കിലും എറിച്ചിലടിക്കുക, നമ്മള് ഇറയത്ത് കയറി നിൽക്കടാ പോയി, അല്ലെങ്കിൽ മഴ പെയ്ത് എറിച്ചിലടിക്കുന്നു പറയാറുണ്ട്. അതിന് ഒറ്റ വാക്ക് ഇംഗ്ലീഷിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് എനിക്കറിയാവുന്ന വാക്ക് ഇതാണ്: ദ റെയിൻ വാട്ടർ ബ്ലോണിങ് ബൈ ദ വിൻഡ്. റെയിൻ വാട്ടർ ബ്ലോണിങ് ബൈ ദ വിൻഡ്, എറിച്ചിൽ. Even though I had an umbrella to brave the rain. എന്താ braving the rain എന്ന് പറഞ്ഞ? Braving the rain means മഴയെ എതിരിട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് I had an umbrella to brave the rain എന്നതിന്റെ അർത്ഥം അതാണ്. അടുത്ത ഒരു ഭാഗം നോക്കാം. ദി IMD, ഇന്ത്യൻ മീറ്റിയറോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ കാലാവസ്ഥ പ്രവചിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ്. They had already forecast that there would be scattered rains on many parts of the state or Kerala, whatever it may be. Scattered rains means അങ്ങിങ്ങായിട്ട് മഴ പെയ്യും എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങിങ്ങായിട്ട് മഴ പെയ്യും, സ്കാറ്റേഡ് റെയിൻസ്. ഇനി വേറൊരു പുതിയ മഴയുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് ഡ്യൂ ടു ദി ഇൻസെസന്റ് റെയിൻസ്. ഇൻസെസന്റ് മീൻസ് കണ്ടിന്യൂസ് റെയിൻ, തുടർച്ചയായിട്ട് മഴ പെയ്യുന്നതിനാണ് ഇൻസെസന്റ് റെയിൻസ് എന്ന് പറയുക. ഇറ്റ് വാസ് റെയിനിങ് ഇൻസെസന്റ്ലി മീൻസ് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് മഴ പെയ്യുകയായിരുന്നു. ഡ്യൂ ടു ദി ഇൻസെസന്റ് റെയിൻസ് ലാഷിംഗ് ദി ഏരിയ. ലാഷിംഗ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു പ്രദേശത്ത് മഴ അടിച്ച് തകർക്കുമ്പോഴാണ് ലാഷിംഗ് എന്ന് പറയുക. ആ പ്രദേശത്തെ മുഴുവൻ അടിച്ച് കുലുക്കിക്കൊണ്ട് നടത്തുന്ന ഒരു മഴയാണ് ലാഷിംഗ് ദ റെയിൻ എന്ന് പറയുക. അപ്പൊ ലാഷിംഗ് ദി ഏരിയ, ദ ഫ്ലഡ് സിറ്റുവേഷൻ ഇൻ കൊച്ചി ടേൺ ഗ്രിം. കൊച്ചിയിലെ ഫ്ലഡ് സിറ്റുവേഷൻ, വെള്ളപ്പൊക്കം, ടേൺ ഗ്രിം. ടു ടേൺ ഗ്രിം സംതിങ് മീൻസ് ആകെ ഒരു മോശമായ അവസ്ഥയിലേക്ക് എത്തുന്നതിനാണ് ടേൺ ഗ്രിം എന്ന് പറയുക. ടേൺ ഗ്രിം. ആൻഡ് ദ റിവേഴ്സ് വെയർ ഇൻ ഫുൾ സ്പേറ്റ്. റിവേഴ്സ് വെയർ ഇൻ ഫുൾ സ്പേറ്റ് മീൻസ് നദികൾ കരകവിഞ്ഞ് ഒഴുകുകയായിരുന്നു. ആൻഡ് ദി എംബാങ്ക്മെന്റ്സ് വെയർ ബ്രീച്ച്. എംബാങ്ക്മെന്റ്സ് മീൻസ് അതിന്റെ ഇങ്ങനെ രണ്ട് സൈഡിലും കെട്ടിയിരിക്കുന്ന ആ കെട്ടിനാണ് എംബാങ്ക്മെന്റ്സ് എന്ന് പറയുക. ദാറ്റ് വെയർ ബ്രീച്ച് മീൻസ് അത് ലംഘിച്ച് അങ്ങ് ഒഴുകി. അപ്പൊ നദികൾ മുഴുവൻ വേറെ ഇത്. ഓൾ ദ റിവേഴ്സ് വെയർ ഇൻ ഫുൾ സ്പേറ്റ് മീൻസ് നദികളൊക്കെ അതിന്റെ മാക്സിമത്തിൽ നിറഞ്ഞ് ഒഴുകുകയായിരുന്നു. അതാണ് ഇൻ ഫുൾ സ്പേറ്റ് എന്ന് പറയുന്നതിന്റെ അർത്ഥം. അടുത്ത സെക്ഷൻ, ദ പാഡി ഫീൽഡ്സ് വെയർ ഇനണ്ടേറ്റഡ് and the roads were submerged. Inundated means അതിന്റെ അർത്ഥം പാഡി ഫീൽഡ്സ് മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞു. The roads were submerged. Submerged എന്ന് പറഞ്ഞാൽ റോഡുകൾ മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. Submerged, the roads were submerged എന്ന വാക്കിന്റെ അർത്ഥം. Submerged under water. The water level may recede. To recede means അല്പം കൂടെ വാട്ടറിന്റെ വെള്ളപ്പൊക്കം അല്പം കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. ഓർ ദ വാട്ടർ ഇസ് റിസീഡിങ്, പതുക്കെ പതുക്കെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് റിസീഡ് എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പൊ ഈ വാക്കുകളൊക്കെ ഒന്നുകൂടെ വീണ്ടും വീണ്ടും കാണുകയും മനസ്സിലാക്കുകയും അത് നോട്ട്സിൽ എഴുതുകയും ചെയ്താൽ, അല്ലെ പത്രത്തിൽ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നന്നായിട്ട് പതിയും.
ഡ്യൂ ടു ദ വിൻഡ് മൈ അംബ്രല വാസ് ബ്ലോൺ ഇൻസൈഡ് ഔട്ട്. ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഭയങ്കരമായ ശക്തമായ കാറ്റിൽ കണ്ടിട്ടില്ലേ, കുട ഇങ്ങനെ വിസറിച്ചു പോകുന്ന അവസ്ഥയ്ക്കാണ് ടു ബ്ലോ ഇൻസൈഡ് ഔട്ട് എന്ന് പറയും. ഇവിടെ അംബ്രല ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇറ്റാലിയൻ ഭാഷയിലെ ഒംബ്രല്ല, OMBRELLA എന്ന് പറഞ്ഞാൽ സൺഷെയ്ഡ് എന്നതിന്റെ അർത്ഥം. അതിൽ നിന്നാണ് നമ്മുടെ ഇംഗ്ലീഷിലെ അംബ്രല വരുന്നത്. ഈ അംബ്രല കയ്യിലെടുക്കുമ്പോ എങ്ങനെയാ പറയുന്നത്? ഐ ആം ഹോൾഡിംഗ് മൈ അംബ്രല, പ്ലീസ് ഹോൾഡ് യുവർ അംബ്രല സ്ട്രെയിറ്റ്. നന്നായിട്ട് നേരെ കുട പിടിക്കുക. ആൻഡ് ഫോൾഡ് ദി അംബ്രല ആൻഡ് അൺഫോൾഡ് ദി അംബ്രല, അല്ലെങ്കിൽ ഓപ്പൺ ദി അംബ്രല. അടുത്തൊരു പുതിയ വാക്കാണ് ദ ഡ്രൈവിംഗ് റെയിൻ. എന്താണ് ഡ്രൈവിംഗ് റെയിൻ? ദ ഡ്രൈവിംഗ് റെയിൻ അക്കമ്പനിഡ് ബൈ ഹൈ വെലോസിറ്റി വിൻഡ്സ് which has been lashing the high ranges for the 5 days wreak havoc. The driving rain എന്ന് പറഞ്ഞാൽ the rain that is propelled by the wind. ഈ കാറ്റ് അടിച്ച് പെയ്യുന്ന, പെട്ടെന്ന് പെയ്യുന്ന മഴയ്ക്കാണ് ഡ്രൈവിംഗ് റെയിൻ എന്ന് പറയുക. അതാണ് അതിന്റെ അർത്ഥം. അത് അക്കമ്പനിഡ് ബൈ ഹൈ വെലോസിറ്റി വിൻഡ്സ് മീൻസ് വളരെ ശക്തമായ വേഗത്തിൽ അടിക്കുന്ന ആ കാറ്റ്, ഹൈ വെലോസിറ്റി വിൻഡ്സ്. അത് ലാഷിംഗ് ദ ഹൈ റേഞ്ചസ് ഫോർ ദ ലാസ്റ്റ് 5 days റീക്ക് ഹാവക്. റീക്ക് ഹാവക് മീൻസ് ഭയങ്കരമായ നാശനഷ്ടങ്ങൾ വരുത്തി. ടു റീക്ക് ഹാവക് മീൻസ് ഭയങ്കരമായ നാശനഷ്ടങ്ങൾ വരുത്തി എന്നാണ് അതിന്റെ അർത്ഥം. റെക്ക്, റീക്ക്, സാധാരണ റീക്ക് എന്ന് പറയും. അതിന്റെ റീക്ക് പാസ്റ്റ് ടെൻസ് ആണ് റീക്ക്. റീക്ക് ഹാവക്. ഇത് ഇൻക്ലിമെന്റ് വെദർ. ദി ഇൻക്ലിമെന്റ് വെദർ ഹാസ് ത്രോൺ നോർമൽ ലൈഫ് ഇൻ ടു ഡിസ്അറേ ഇൻ സെവറൽ ഏരിയാസ്. ഇത് ഇൻക്ലിമെന്റ് വെദർ എന്ന് പറഞ്ഞാൽ അനുകൂലമല്ലാത്ത, വളരെ നല്ലതല്ലാത്ത, മോശമായ കാലാവസ്ഥ. ഇത് ഇൻക്ലിമെന്റ് വെദർ. ഇത് ഇൻക്ലിമെന്റ് വെദർ. എങ്ങനെയുണ്ട് കാലാവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയുവാണ്, ഒരാൾ നമ്മളോട് പറയാണ്, ഓ കാലാവസ്ഥ ഇതാ, വെദർ ഈസ് ഇൻക്ലിമെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത്ര നല്ല കാലാവസ്ഥയല്ല എന്നാണ് അതിന്റെ അർത്ഥം. ദ ഹെവി റെയിൻ കോസ് വാട്ടർ ലോഗിംഗ് ആൻഡ് ട്രാഫിക് സ്നാസ്. വാട്ടർ ലോഗിംഗ് എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുക. അപ്പൊ ഭയങ്കരമായ മഴയിൽ വാട്ടർ ലോഗിംഗ് ഉണ്ടായി. ട്രാഫിക് സ്നാൾസ് എന്ന് പറഞ്ഞാൽ ട്രാഫിക് വളരെയധികം കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് നീങ്ങിയത് എന്ന് പറഞ്ഞാൽ ഒരു തടസ്സം ഉണ്ടായി എന്നാണ് ട്രാഫിക് സ്നാൾസ് എന്ന് പറയുന്നത്. എപ്പിസോഡിന്റെ ഒന്നാം ഭാഗം അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ദിവസം ഇത് അപ്ലോഡ് ചെയ്യുന്ന ഇന്നത്തെ ഈ ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ജൂൺ മാസം 14-ാം തീയതി ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വൈകുന്നേരം വന്ന വാർത്ത കൊടുത്തിട്ടുണ്ട്. ഹെവി റെയിൻസ് റീക്ക് ഹാവക് ഇൻ കേരളാസ് കോഴിക്കോട്. 4 including 1 child killed, over 10 missing in landslide and flood. ശക്തമായ വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും ഒരു കുടുംബത്തെ, ഒത്തിരി പേരെ കാണാതായ ഒരു വാർത്ത നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാവട്ടെ ഈ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് അവസാനിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ പാർട്ടിൽ ഞാൻ കുറെ ഇഡിയംസും ഫ്രേസസും ശൈലികളും ഒക്കെ ഈ വെതറുമായി ബന്ധപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് വളരെ നമ്മുടെ സംഭാഷണത്തിലും എഴുത്തിലും ഒക്കെ വളരെ പ്രയോജനപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഇഡിയംസ് ആണ്. താല്പര്യമുള്ളവർ അതുകൂടെ കാണുക, ശ്രദ്ധിക്കുക. അല്ലാത്തവർ ഇത്രയും അത്യാവശ്യ വാക്കുകൾ ഒന്നുകൂടെ കേട്ട്, അത് മൺസൂണുമായി ബന്ധപ്പെട്ട കുറെ നല്ല വാക്കുകളാണ്, അത് പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരു അടുത്ത എപ്പിസോഡുകൾ വരാൻ പോകുന്നത് CBSEയുടെയും NCERT അതിൽ CBSE സ്കൂളിന്റെ, പിന്നെ കടന്നു വരാൻ പോകുന്നത് സ്റ്റേറ്റ് സിലബസിന്റെ ഒക്കെ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയംകാരുടെ വിവിധ വിഷയങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ സയൻസ്, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, ഗ്രാമർ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ദിവസവും പല എപ്പിസോഡുകൾ ഓരോ ക്ലാസ്സിന്റെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ചെറിയ ചെറിയ വിശദീകരണങ്ങളൊക്കെ ആയിട്ട് പുതിയ എപ്പിസോഡുകൾ നമ്മൾ ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അത് ഇപ്പോൾ ഉടനെ അധികം താമസിക്കാതെ അത് ഓരോന്ന് അപ്ലോഡ് ചെയ്യാം എന്ന് നമ്മൾ വിചാരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും, പ്രത്യേകിച്ച് ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു, ഒരു വാക്കെങ്കിലും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഒത്തിരി നന്ദിയോടെ.